ഹായ് ഗൈസ്, എല്ലാവർക്കും ട്രിപ്പിൾ സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷെമിൻ ഷാനസ്. ഗൈസ്, അപ്പൊ കൊറേ ദിവസമായിട്ട് ഞങ്ങൾ ബ്ലോഗ് ഒക്കെ എടുക്കാതിരുന്നിട്ട് അവസാനം ഫൈനലി ബ്ലോഗ് എടുക്കാണ്ട് തീരുമാനിച്ചു. വേറെ ഒന്നല്ല, എന്താ പറയുന്നത്, ഇന്ന് നമ്മള് കൊറേ ദിവസമായിട്ടുള്ളൊരു കാത്തിരിപ്പ് അല്ലേ. അതായത് ഒരു മൂവി കാണാനായിട്ടുള്ള പ്ലാൻ. എപ്പോഴും വിചാരിക്കും പോണം പോണം പോണം, പിന്നെ ഈ ഒരു കഴിഞ്ഞ ഒന്ന് രണ്ട് വീക്കായിട്ട് എന്താ ഭയങ്കര തിരക്കും വേറെ കുറെ കാര്യങ്ങളുടെ ഒക്കെ പുറത്തായത് കൊണ്ട് നമുക്ക് വ്ളോഗ് എടുക്കാനും പറ്റിയിട്ടില്ല, മൂവി കാണാനും പോകാൻ പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല അല്ലേ. അപ്പൊ ഫൈനലി ഞങ്ങൾ ഇന്ന് മൂവി കാണാൻ പോകാൻ തീരുമാനിച്ചു. കാര്യം ഇന്നിവിടെ പോയി അത് കണ്ടില്ലെങ്കിൽ പിന്നെ അത് കാണാൻ പറ്റത്തില്ല. കാണാൻ പറ്റത്തില്ല മീൻസ് തിയേറ്ററിൽ പോയി കാണാൻ പറ്റത്തില്ല. കാര്യം നാളെ മറ്റന്നാളോ അത് ഒറ്റയിൽ വരും. അപ്പം ആ മൂവി എന്താ പറയുന്നത്, തിയേറ്ററിൽ പോയി തന്നെ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായത് കൊണ്ട് ലാസ്റ്റ് ഫൈനലി ഞങ്ങൾ പോകാന്ന് വിചാരിച്ചു. മാത്രമല്ല ഇപ്പൊ ജെന്നായിക്കാണെങ്കിൽ ഇനിയിപ്പം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് സ്കൂള് തുറക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ജെന്നായും ഭയങ്കര ബഹളമായിരുന്നു മൂവി കാണാൻ കാണുക എന്നിട്ട്. അപ്പൊ പിന്നെ ജെന്നായിക്കും പിന്നെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പോകാനായിട്ട് പറ്റത്തില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ നൈറ്റ് ആണ്, ഞങ്ങൾ സെക്കൻഡ് ഷോയ്ക്കാണ് പോകാൻ പോകുന്നത്. അപ്പൊ ജെന്ന ബേബി ഒക്കെ റെഡി ആയി നിപ്പുണ്ട് മൂവി കാണാൻ പോകാനായിട്ട്. ജെന്നയുടെ ഞാൻ പറഞ്ഞു നമുക്ക് നാളെ പോകുന്നാരും പറഞ്ഞപ്പം വേണ്ട, എന്നെ കൊണ്ടുവന്ന് സ്കൂളിൽ വിട്ടിട്ട് നിങ്ങൾ പോവാൻ നോക്കണ്ട, ഞാനും കൂടെ വരും, എന്നെ കൊണ്ട് പോയാൽ മതി. അതിന്റെ പരാതി ഇപ്പൊ എഴുതിട്ടില്ല. അതായത് അവക്ക് സിനിമ കാണാനല്ല, തിയേറ്ററിൽ കാക്കേറുമ്പോഴേ ഉറങ്ങും. പോപ്കോൺ അതാണ് പുള്ളിക്ക് വേണ്ടത്, അതിനു വേണ്ടിട്ട് മാത്രമാണ്. കാര്യം സിനിമ കാണുന്നതൊന്നും ഇഷ്ടമല്ല, ഇഷ്ടത്തിലല്ല. അവള് സിനിമ കാണാണ്ട് കേറുമ്പോഴേ അവള് ഉറങ്ങും. അപ്പൊ പോപ്കോൺ കഴിക്കാണ്ടാണ്, കാര്യം നിങ്ങളെന്നെ കൊണ്ടുപോയല്ലോ, നിങ്ങളും പോപ്കോൺ ഒക്കെ കാണുമല്ലോ. ഇതാ പറയുന്നത്. അപ്പൊ ഫൈനലി എന്തായാലും അപ്പൊ ജെന്നായിക്കും ആഗ്രഹമായിരുന്നു ആ മൂവി തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന്. അപ്പൊ അങ്ങനെ ജെന്നായിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും അല്ലേ. അപ്പൊ ഏതാ മൂവി നമ്മൾ പറഞ്ഞില്ലല്ലോ, 2080 ഗൈസ്, അതായത് 2018 മൂവി. അപ്പം എല്ലാരും കണ്ടു കഴിഞ്ഞാണ് അല്ലേ, കേരളത്തിലുള്ള ആൾക്കാരെല്ലാം കണ്ടു കഴിഞ്ഞാണ്. അതെ, എന്തായാലും നടന്നില്ല, കാര്യം ഈ രണ്ടാഴ്ചയായിട്ട് ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. അപ്പം എന്തായാലും ഫൈനലി ഞങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണാം. ഇന്നൂടെ കണ്ടില്ലെങ്കിൽ ഇനി കാണാൻ പറ്റത്തില്ല ഗൈസ്, തിയേറ്ററിൽ കാണാൻ പറ്റത്തില്ല. വലിയ ടൈം ഒന്നുമില്ല, അപ്പൊ പെട്ടെന്ന് തന്നെ ഇറങ്ങണം. അപ്പൊ പോയിട്ട് ഞങ്ങൾ മൂവിയൊക്കെ കണ്ടിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ പോയിട്ട് കാറിൽ കയറാം, ബാക്കിയൊക്കെ പോകുന്ന വഴിക്ക് പറഞ്ഞു പറഞ്ഞു പോകല്ലേ ഗായ്സ്. അപ്പൊ നമ്മള് തിയേറ്ററിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് സമയമുള്ളൂ. അതായത് നമ്മളെപ്പോഴും ഇറങ്ങുന്ന അറിയാലോ, വളരെ നേരത്തെ ഇറങ്ങുന്നത് കൊണ്ട് പെട്ടെന്ന് എത്തുമല്ലോ. ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണുമ്പോ ആ സിനിമയുടെ ഫസ്റ്റ് പോർഷൻ കാണരുത്, നേർച്ച ഉള്ളതാണ്. നമ്മളിവിടെ മെയിനായിട്ട് പ്രശ്നം, നമ്മള് പോകുന്ന വഴിക്ക് ക്രോസ് ഉണ്ട്. ആ ക്രോസ് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഗൈസ്, കാര്യം മിക്ക സമയത്തും അടവായിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് അടച്ചിട്ടേക്കാണെങ്കിൽ എന്തായാലും പണി കിട്ടും. കാര്യം ഒരു 15 മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കത്തുള്ളൂ. അപ്പൊ ആ ടൈം എന്തായാലും സിനിമ തുടങ്ങും. സാധാരണ അങ്ങനെയാണ് പതിവ്. പിന്നെ ചില സമയത്ത് ഭാഗ്യം കൊണ്ട് അത്ഭുതങ്ങൾ എന്ന് പറയാം ഓപ്പൺ ആയിരിക്കും. അപ്പൊ ഇന്നും അതുപോലെ ഓപ്പൺ ആണെങ്കിൽ നമ്മള് രക്ഷപ്പെട്ട് കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ എത്തും. അതല്ല അടച്ചിട്ടുണ്ടെങ്കിൽ ടൈം വേസ്റ്റ് ആവും. ജിനാ ബേബി ഉണർന്നിരിക്കുന്നേ, ഇതുവരെ ഉറങ്ങിട്ടൊന്നുമില്ല. ജെന്ന ഒന്ന് നോക്കിക്കോ, പെട്ടെന്ന് ഉറങ്ങും. ജെന്ന ഓൾറെഡി ജെന്നയുടെ ഉറക്കത്തിന് ടൈം ആയി വരുന്നു. അതെ, സെക്കൻഡ് ഷോ ആയതുകൊണ്ട് പിന്നെ ജെന്ന ഉറങ്ങുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അവിടെ ജെന്നായി ജിനാലും ഉറങ്ങും. ഇത് നമ്മളേക്കാ നമ്മള് നേരത്തെ എവിടെയോ കേട്ടതുപോലെ തോന്നുന്നു. ചിലപ്പോ തോന്നിയാല് തോന്നിയങ്ങിരിക്കും, പിന്നെ പിള്ളേരല്ലേ കൊറേ നേരം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എന്നെ ഓട്ടോമാറ്റിക്കലി അങ്ങ് ഉറങ്ങും. അല്ല, ലാസ്റ്റ് ജെന്ന അങ്ങനെ ഇരുന്ന് കണ്ട സിനിമ എന്ന് വെച്ചാൽ ട്രിപ്പിൾ ആർ ആണ്. ഇൻട്രസ്റ്റ് ആയിട്ട് പിന്നെ ആകോ കാക്കു ജിനാ ബേബി ഉണർന്നിരിക്കാന്ന് പറഞ്ഞപ്പോ എന്നെ തോളിച്ചാരി ഉറങ്ങി. അല്ല, തിയേറ്ററിൽ ചെല്ലുമ്പോ ഉണരും, സൗണ്ട് ഒക്കെ കേൾക്കുന്നത് കൊണ്ട് ഉറങ്ങാൻ സാധ്യത കുറവാ. ക്രോസ് അടച്ചില്ലെങ്കിൽ നമ്മൾ കൃത്യസമയത്ത് എത്തും. ക്രോസ് അടച്ചാൽ നമ്മൾ ലേറ്റ് ആവും. അതെ, ഒരു ഞാൻ ചോക്കട്ടെ, 9:30 ഷോ എന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് ലേറ്റ് ആണല്ലോ തുടങ്ങത്തുള്ളു. ഇല്ലല്ലോ, ഇവർക്ക് 5 മിനിറ്റ് താമസം തുടങ്ങി. ഓ, അടച്ചിട്ടേക്കാണ്. പക്ഷെ ഒരു കാര്യം വെച്ചാൽ ട്രെയിൻ പോയി, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ തിയേറ്ററിൽ എത്തി ലേറ്റ് ആയിട്ടാണ്. ഞാൻ അതുകൊണ്ട് കാക്ക് ഓടാൻ പോവാണ്. ഓടി
അപ്പൊ നമ്മള് സിനിമ ഒക്കെ കണ്ടു, തിയേറ്ററിൽ നിന്ന് ഇറങ്ങി, അടിപൊളി, എല്ലാരും കരഞ്ഞു വാരി, ഓരോരുത്തരും കരച്ചിലിന്റെ വക്കിലെത്തി. ജെന്നെ എഫക്ട്സ് ഒക്കെ കണ്ട് പേടിച്ച് സൗണ്ട് ഒക്കെ കേട്ട് കരഞ്ഞു. എനിക്കൊക്കെ കരയണോന്നുണ്ടായിരുന്നു, പക്ഷെ ഞാനൊക്കെ തിയേറ്റർ ആയതുകൊണ്ട് പിടിച്ച് ഞാനെന്നിട്ട് ഞാൻ ലാസ്റ്റ് വിചാരിച്ചതറിയോ, എന്റെ കയ്യിന്ന് പോവും. ഏ സത്യമായിട്ട് ഞാൻ വിചാരിച്ച് എന്റെ കയ്യിന്ന് പോവും, ഞാൻ കരയും ഇങ്ങനെ വിചാരിച്ചിരുന്നു. അപ്പൊ പെട്ടെന്നൊക്കെ സീൻ കട്ടായി. എനിക്ക് സത്യം പറയാം, നിങ്ങളുടെ ഒന്നും അവസ്ഥ കാണാൻ പറ്റത്തില്ല, ലൈറ്റ് ഇല്ലാത്തോണ്ടേ. ഇവരൊക്കെ എന്താണോ സാധാരണ ഇക്ക ഒരു സിനിമയിൽ അങ്ങനെ മുഴുകുന്നേല്ല എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി അതിനകത്ത് ഇമേഴ്സ്ഡ് ആയിട്ട് പോകുന്നേല്ല. പക്ഷെ ഇന്ന് ഇക്ക ഫുള്ളി ആ സിനിമ. എനിക്ക് ഞാനോട് നിങ്ങള് എന്താവും, നിങ്ങൾ ആരെങ്കിലും കരയുന്നുണ്ടോ? ഇതൊന്നും എനിക്കും അറിയുന്നില്ല, കാരണം ലൈറ്റും ഇല്ലാത്തോണ്ടേ. എന്തായാലും ഗായ്സ് രക്ഷയില്ല, സൂപ്പർ ഫിലിം, മലയാളത്തിലെ ടൈറ്റാനിക്കോ എന്ത് വേണമെങ്കിലും പറയാം ഇതിനെ. അത്രയും ഗംഭീര സിനിമ. പിന്നെന്തുവാ, ഇമോഷണലി ആണെങ്കിലും എല്ലാ രീതിയിലും നമ്മളെ പിടിച്ചിരുത്തും പക്ക. ഞാൻ ഈ ഇത് നല്ല ഇമോഷണൽ സീനൊക്കെ വരുമ്പോ ഞാനിരുന്ന് ജോക്ക് അടിയുന്ന ആളാണ്. ഞാനിരുന്ന് അയ്യോ ഇതെന്തെങ്ങനെ. പക്ഷെ ഞാൻ സത്യം പറഞ്ഞ ആകാശദൂത് മാത്രം കണ്ട് കരഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ഈ റീസെന്റ് അങ്ങനെ ഞാൻ ഒരു ഫിലിമും കണ്ട് കരഞ്ഞിട്ടില്ല. പക്ഷെ ഇതുണ്ടല്ലോ ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആണ് എന്ന് വെച്ചാൽ ലാസ്റ്റ് സീനൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മള് ചിത്ത കരഞ്ഞ കാണത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഞാൻ കരഞ്ഞിട്ട് കണ്ണിലേക്ക് തുടച്ചിട്ട് കണ്ടില്ലല്ലോ, ആരും കണ്ടില്ലല്ലോ. അല്ല ഞാൻ ഭയങ്കരമായിട്ട് അറിയില്ല, എന്നാലും കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. ഭയങ്കരമായിട്ട് ആണെങ്കിൽ ഒരു വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വിഷ്വൽ ട്രീറ്റ് ആണ്. ഇമോഷണലിയും സ്റ്റോറി വൈസും സ്ക്രിപ്റ്റും എല്ലാം കൊണ്ടും അടിപൊളി. കാണാതെ പോയി കാണുക. ഇനി എനിക്ക് ഒന്ന് ഒരു ദിവസം തിയേറ്ററിൽ കാണാൻ തോന്നുന്നു. അപ്പൊ എന്തായാലും ഫിലിം കണ്ടു പൊളിച്ചു. അപ്പൊ ഇനി നെക്സ്റ്റ് എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് കഴിക്കണം ഗൈസ്. അപ്പൊ രാത്രി ആയതുകൊണ്ട് ഹെവി ഫുഡൊന്നും കഴിക്കുന്നില്ല. അപ്പൊ എന്തെങ്കിലും തട്ടുകടയിൽ പോയിട്ട് നമുക്ക് എന്താ തട്ടുകടയിൽ പോയിട്ട് ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിക്കുന്നു. നമ്മള് സിനിമ കണ്ടിട്ട് രാത്രി നമ്മള് ഹെവി ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് ദോശ കഴിക്കുന്നില്ല. ദോശയാണ് കുറെ കാലത്ത് ആഗ്രഹമാണ്. ഇങ്ങനെ വന്നിരുന്ന തട്ട് ദോശ കഴിക്കണം ഭയങ്കരമാണ്. ഞാൻ അങ്ങനെ പറയാൻ പറയാം, ഡി നമുക്ക് മുമ്പ് ദോശ മേടിച്ചു അതുപോലെ കമ്പനിയായിട്ടൊക്കെ പോയിട്ട് തട്ടുകളിൽ ഇരുന്ന് കഴിക്കുന്നില്ല. അതുകൊണ്ട് ആഗ്രഹം അയച്ചു കൊടുക്കാം. എനിക്ക് ദോശ സാമ്പാറും ഇക്കാക്ക് ദോശയും ചിക്കൻ ഫ്രൈ ആക്കിയാലും ജനക്ക് ദോശ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയാണ്. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോ ഇവിടെ ഹലോ ദോശയുടെ കൂടെ ചിക്കൻ കറി ചിക്കൻ ഫ്രൈ ആയതോടെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ദോശ കഴിക്കത്തില്ലേ? ദോശ കഴിക്കും. ദോശ കുറച്ച് മതി കേട്ടോ. ഇത് ദോശ പിന്നെ ദോശ ഫാന്, ഇത് സാമ്പാർ ഫാൻ. സാമ്പാർ
ഫുഡ് വന്നിട്ടുണ്ട്. ഒരു ദിവസം ആകെ കട്ടാക്കിയാൻ തുടങ്ങി. എങ്ങനെയുണ്ട്? ദോശയുടെ ചിക്കൻ ഫ്രൈ വേണ്ടെന്ന് ആരോട് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് പൊന്നോസ് കഴിക്കത്തില്ല കേട്ടോ. ഞാൻ കേട്ടായിരുന്നു ജനമോ കഴിച്ചേ ഇല്ല ചൂട് മാറി കഴിച്ചോ കഴിച്ചോ. എങ്ങനെയുണ്ടോ? കഴിക്കുമ്പോ ഡിസ്റ്റർബ് ചെയ്യരുതല്ലേ. ആ ചിക്കൻ ഫ്രൈ ഒക്കെ എടുത്തിങ്ങോട്ട് കഴിയും. അങ്ങോട്ട് നോക്കിയിരിക്കുന്നത് ബുബു എനിക്ക് വേണ്ട. എങ്ങനെ ഫുഡ് കഴിക്കില്ല? ഞാൻ ഫുഡ് കഴിച്ചിട്ട് പോസ്റ്റ് ആയിട്ട് അവരാരും കഴിച്ചു കഴിഞ്ഞിട്ടില്ല. ഫുഡൊക്കെ കഴിച്ചു, വയറ് നിറഞ്ഞു, സിനിമ കണ്ടു, മനസ്സ് നിറഞ്ഞു. എന്നിട്ട് വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. പൊന്നൂസിന് ഭാഗ്യം ഭയങ്കര ആഗ്രഹമായിരുന്നു തട്ടുകടയിൽ പോയി ഫുഡ് കഴിക്കണം. എപ്പൊ പൊന്നൂസാണെ എപ്പോഴും പറയും എനിക്ക് ഒരു വട്ടമെങ്കിലും തട്ടുകടയിൽ പോയി ഫുഡ് കഴിക്കണം. ഇവര് ഇവർ രണ്ടുപേരും അങ്ങനെ വലുതായിട്ട് അങ്ങനെ തട്ടുകടയിൽ പോയി കഴിച്ചില്ല. കൂടുതലും അങ്ങനെ ഇരുത്തുവാണെങ്കിൽ ഞാൻ ഫുഡ് കഴിച്ച് കാറിലോട്ട് കൊണ്ടുവരത്തേ ഉള്ളൂ. ഞങ്ങൾ കാറിൽ ഇരുന്ന് കഴിക്കും, അങ്ങനെയാണ് സാധാരണ. ഇന്നെന്തായാലും ഞങ്ങൾ അവിടെ പോയി ഇരുന്ന് കഴിച്ചു. ആകാശം കണ്ടു, വണ്ടി കണ്ടു. ആദ്യമായിട്ട് അവിടെ ആകാശം കാണുന്നത്. അപ്പൊ എന്തായാലും എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ചു. ജെന്ന ആണെങ്കില് രണ്ട് ദോശ കൊടുത്തിട്ട് രണ്ട് ദോശയും കഴിച്ചില്ല, അര ദോശ കഴിച്ചു. ജെന്നക്ക് വേണ്ട, ജെന്ന അവിടെ കേറുന്നതിന് മുമ്പേ പറഞ്ഞു എനിക്കെന്തോ എനിക്കൊന്നും വേണ്ടെന്ന്, എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെങ്കിലും ഞാൻ ഓംലേറ്റ് ചൂട് കാരണേ ഇങ്ങനെ പിച്ചു കേട്ടോ. അപ്പൊ പൊന്നൂസിന് ഇട്ട് അതിനിങ്ങനെ പകുതി എടുത്ത് വാക്കിയിട്ട് എന്നിട്ട് ഞാൻ അധികം, അല്ല അതൊരു ചൂടാണ്. അപ്പൊ ഞാൻ ആദ്യം എന്ത് ചെയ്ത് ഒരു ഉള്ളി എടുത്ത് ഇങ്ങനെ വായിലോട്ട് വെച്ചപ്പോ എന്നെ വിചാരിച്ച് മറന്നു പോയത് കേട്ടോ. എന്നെ അവിടെ ഇരുന്നുണ്ട് അബ്ബാ മറന്നിട്ടില്ല എന്നും പറയട്ടെ എന്നാണ് കാര്യം. അപ്പം അതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടുക. അപ്പൊ വീണ്ടും ഒരു കാണുന്നവരെ ബൈ.